ഓക്കെ, സ്ക്രീൻ വിസിബിൾ അല്ലേ? हाँ सर, ओके क्वेश्चन है। मेन पाइप डिवाइड्स इनटू टू पैरेलल पाइप्स। अब हम क्वेश्चन फिनिश करेंगे। रेडी कर जाओ। एक क्वेश्चन रेडी कर जाओ। हाँ सर, एक എന്തിന്റെ ക്വസ്റ്റിനാണ്? എന്തുവായിട്ടുള്ളടാ ക്വസ്റ്റ്യൻ വെച്ചത്? മനസ്സിലായി? പറഞ്ഞു എന്താ പറഞ്ഞത്? നിങ്ങളെന്നാണ് വായിച്ച ഒരു ഒന്നും ഒരു റിപ്ലൈ ഇല്ലാണ്ട് നിൽക്കുന്നു, സംസാരിക്കുന്നു കേൾക്കുന്നുണ്ടോ? എടാ സംസാരിക്കുന്നു കേൾക്കുന്നുണ്ടോ?
ഇങ്ങനെ ഭൂതം വെച്ചോണ്ടിരിക്കല്ലേ. ഓക്കെ ക്രിസ്റ്റ്യൻ, മെയിൻ പൈപ്പ് ഡിവൈഡ്സ് ഇൻ ടു ടു പാരലൽ പൈപ്പ്സ്. ഓക്കെ, ടു പാരലൽ പൈപ്പ്സ് വിച്ച് അഗൈൻ ഫോംസ് വൺ പൈപ്പ് ആസ് ഷോൺ ഇൻ ദ ഫിഗർ. ഓക്കെ, നമ്മൾ പാരലൽ പൈപ്പിന്റെ കേസ് മറ്റേ സീരീസിലി കണക്ട് ചെയ്യുന്നതിനും പാരലൽ കണക്ട് ചെയ്യുന്നതും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ആ പാരലി കണക്ട് ചെയ്യുന്നതായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ആണ്. ഒരു മെയിൻ പൈപ്പ് എന്താ പാരലി, നമ്മൾ പാരലിന്റെ ഫിഗർ പറഞ്ഞിട്ടില്ലേ, അതേ മോഡലിലുള്ള ക്വസ്റ്റ്യൻ ആണ് അവിടെ കൊടുത്തേക്കുന്നത്. ഈ ടൈപ്പിൽ ഇനീഷ്യലി ഒരു പൈപ്പ് ഉണ്ട്, അതിനെ ഡിവൈഡ് ചെയ്ത് രണ്ട് രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, ദെൻ അഗെയിൻ ജോയിൻ ചെയ്തിട്ട് ഒരു സിംഗിൾ പാർട്ടായിട്ട് പോകുന്നു. അതാണ് ആ ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഞാൻ അനുസരിച്ചിട്ട് എന്താ കണ്ടുപിടിക്കണ്ടേ നോക്കുക. ഓക്കെ, ദ ലെങ്ത് ആൻഡ് ഡയമീറ്റർ ഓഫ് ദ ഫസ്റ്റ് പാരൽ പൈപ്പ് ആർ 2000 meters ആൻഡ് 1000 meters. ഓക്കെ, ലെങ്ത് 2000 ആണ്, ഡയമീറ്റർ തന്നിട്ടുണ്ട്, L1 D1 തന്നിട്ടുണ്ട്. വൈ ദ ലെങ്ത് ആൻഡ് ഡയമീറ്റർ ഓഫ് ദ സെക്കൻഡ് പൈപ്പ് തന്നിട്ടുണ്ട്. ആൻഡ് ഫൈൻഡ് ദ റേറ്റ് ഓഫ് ഫ്ലോ ഇൻ വിച്ച് ഇൻ ഈച്ച് പാരൽ പൈപ്പ് ഇഫ് ദ ടോട്ടൽ ഫ്ലോ റേറ്റ് റിമൈൻസ് ഇൻ ദ മെയിൻ ഈസ് 3 m³/s. ആൻഡ് കോഫിഷ്യന്റ് ഓഫ് ഫ്രിക്ഷൻ ഫോർ ഈച്ച് പാരൽ പൈപ്പ് ഈസ് സെയിം ആൻഡ് ഈക്വൽ ടു 0.005. ഓക്കെ, അപ്പൊ എന്ത് പാരൽ പൈപ്പ് കണക്ട് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താ, What was the nature of friction factor, head loss due to friction and discharge while we are connecting two bulbs in parallel? Discharge സമ്മായിരിക്കും, friction factor സിമിലർ ആയിരിക്കും അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ അറിയാവുന്ന കാര്യം ഫൈൻഡ് ദ റേറ്റ് ഓഫ് ഫ്ലോ കണ്ടുപിടിക്കണം. അതായത് രണ്ട് പേപ്പർ ക്യൂ വൺ, രണ്ട് പേപ്പറിൽ ഒന്ന് ക്യൂ വൺ ഒന്ന് ക്യൂ ടു ആണ്, കമ്പൈൻഡ് ആയിട്ട് ക്യൂ ത്രീ ആണ്. അപ്പൊ ക്യൂ വൺ പ്ലസ് ക്യൂ ടു എന്ന് പറയുന്നത് ക്യൂ ത്രീ ആണ്. സോ ഇവിടെ തന്ന ഡാറ്റ എന്തൊക്കെയാ, ഒരു ക്യൂ ത്രീ വാല്യൂ, അതായത് ഫൈനലി കിട്ടുന്ന സം വന്നിട്ടുണ്ട്, ക്യൂ ത്രീ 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 കിട്ടുന്നുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ട ഒന്ന് ക്യൂ വണ്ണും ക്യൂ ടു ത്രീ എന്നാ കണ്ടുപിടിക്കണം. ഓക്കെ, അത് കണ്ടുപിടിക്കണമെങ്കിൽ ഈ തന്ന പാരാമീറ്റേഴ്സ് വെച്ച് ഏതാ വലിയ വരും നോക്കുക. നമുക്ക് അറിയാവുന്ന ഒരു സീൻ എന്ന് പറയുന്നത്, മാറ്റർ എന്ന് പറയുന്നത് ഇതുവരെ റിലേറ്റഡ് അത് ഹെഡ് ലോസ് ഡ്യൂ ടു ഫ്രിക്ഷൻ സിമിലർ ആണ്. അപ്പൊ ആ ഇക്വേഷൻ ഒന്ന് ഇക്വേറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, എന്താ വരിക, ഹെഡ് ലോസ് ഡ്യൂ ടു ഫ്രിക്ഷൻ ഫോർ എഫ് വൺ എൽ വൺ വി വൺ സ്ക്വയർ ബൈ 2gd ഈക്വൽ ടു ഫോർ എഫ് ടു എൽ ടു വി ടു സ്ക്വയർ ബൈ 2gd2. അപ്പൊ എന്ത് വരും, ഇനി ഏതൊക്കെ നമുക്കറിയാം, എഫ് വൺ നമുക്കറിയാം, എഫ് ടു നമുക്കറിയാം, എൽ വൺ എൽ ടു അറിയാം, ഡി വൺ ഡി ടു അറിയാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യൂ വി വണും വി ടു തമ്മിലുള്ള റിലേഷൻ കിട്ടും. അതൊന്ന് കണ്ടുപിടിച്ച് വി വണും വി ടു തമ്മിലുള്ള റിലേഷൻ എന്താ വരിക നോക്കി, ഒന്ന് വി വൺ ഈ ഇക്വേഷൻ ഇക്വേറ്റ് ചെയ്യുക. കാരണം നമുക്ക് ഡിസ്ചാർജിൽ എന്താ, ക്യൂ വൺ എന്ന് പറയുന്നത് എ വൺ വി വൺ ആണ്, വി ടു എന്ന് പറയുന്നത് എ ടു വി ടു ആണ്. രണ്ടിന്റെയും എ വൺ നമുക്കറിയാം, എ ടു നമുക്കറിയാം, വി വൺ അറിയില്ല, വി ടു അറിയില്ല. അപ്പൊ വി വണ്ണിനെയും വി ടു ഏതെങ്കിലും ഒരു കോമൺ ടേമിലേക്ക് കൺവേർട്ട് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വി വണ്ണിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാം. കാരണം റൈറ്റ് ഹാൻഡ് സൈഡ് നമുക്ക് 3 ആണെന്ന് അറിയാം. ബാക്കി ഈ രണ്ട് ഇക്വേഷനിലും വി വൺ മാത്രം ഉണ്ട്, നമുക്ക് അതെ വി വൺ അൺനോണായി വി വണ്ണിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. വി വൺ കിട്ടിയാൽ എ വണ്ണിന്റെ വി വൺ എടുത്താൽ ക്യൂ വൺ കിട്ടും, വി വൺ കിട്ടിയാൽ വി ടുവും കിട്ടും, എ ടുവിന്റെ വി ടു കിട്ടാൽ ക്യൂ ടുവും കിട്ടും. ഓക്കെ, അതിനാണ് പ്രോബ്ലം ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഈ റിലേഷൻ വെച്ചിട്ട് ഒന്ന് വി വണ്ണും വി ടു തമ്മിൽ ഒരു റിലേഷൻ ഉണ്ടാക്കിയ, വി വണ്ണും വി ടു തമ്മിൽ ഒരു കോമൺ ആയിട്ടുള്ള റിലേഷൻ വേണം. എന്താ വരിക,
So v1 square get v2 square by 0.08.
Asaf chedam. Asaf. Asaf. Chedanda. Asaf chedanda. 1.714. 1.714. Okay, V2 value will be 2.17 or 2. Method is solved with Ali. Okay. Then V2 divided by 0.894 at the V1 or in 2.427 at the. Okay. We run the value go. Equation like substitute the Q1 will be equal to 1.906 and Q2 is equal to 1.094. You take Q second line. Okay. Finish our other any values of the node on G and Baki complete the window. Okay. No. Okay, just a final value is not on the video. Okay, here on next question, we are going to take power transmission pipes. Okay, so actually, we have a water transfer in the pipe load of water transfer in the actually, we have the water inbuilt energy. Energy and a transfer on the like other road and the power like when the water pipe load on a turbine like a heat and the power generation and create in the like about water lilla hydraulic power water power and the turbine or the key the visit on water is a hydraulic turbine second critical very well. Okay, so if hydraulic power is it on the sell a certain amount of electrical energy and the create in all basic everybody can. Basic class and what is the so if water transfer in the power you have pipe loader so power transfer by water in the air fluid liquid transfer in the it must have some certain power so we have to find out the power transmitted through this pipe by flowing the water or some other liquids. Okay, actually this power will be depends upon the weight of liquid flowing through the pipe. First parameter it will give you the power will depends on weight of the liquid. Athrathola liquid volume, athrathola the weight density and weight marum. Athrathola weight varunu athrayum power effect force inullilekku nammal turbine arakkunna athrayum force inullilekku kodukkan pattilla. That's all. It is the power transmitted ennu parayunna onnu depend cheyyunna oru parameter ennu parayunna weight of liquid flowing through the pipe aanu. Then second one is total head available at the pipe. Okay, any reward quantity and reward weight of liquid reward quantity of water and Vashanda available at the head in the amount or certain head level at three pressure energy. Okay, is the three la or a cherry head to mother baki low side the room on the cherry head along and I'm going to benefit it. I'm okay, three weight of liquid and item or head available under a corona. I'm going to benefit and down other than not a prudent angle. Turbine like high head tight. Okay, so these are the two parameters. These are the two parameters which will depend for power transmission through the pipes. So the two parameters are one is weight of liquid flowing through the pipe and total head available at the end of the pipe. Okay, and the inlet in the A point and tank or reservoir and then inlet in the head. Then while it is traveling through the pipe. And the head loss due to friction and minor losses, suppose minor losses are neglected. The major loss is not in the head loss due to friction. So, head loss due to friction neglect minus A available inlet head and minus A return the head available at the exit point. That is a condition on PB in the point. Okay, then now we have to find out the power equation for power available at this point B. Okay. ഈ പർട്ടിക്കുലർ ബി എന്ന പോയിന്റിൽ എത്ര നമുക്ക് അവൈലബിൾ ആവുന്ന പവർ എത്രയാണ് നമ്മൾ അതിന് കണ്ടുപിടിക്കണം. ഓക്കെ, സോ ഫസ്റ്റ് വി നീഡ് ടു ഫൈൻഡ് ഔട്ട് ദ ടോട്ടൽ ഹെഡ് അവൈലബിൾ അറ്റ് ദ ഔട്ട്ലെറ്റ് ഓഫ് പൈപ്പ്. ഈ പർട്ടിക്കുലർ പോയിന്റിൽ ബി എന്ന പോയിന്റിൽ എത്ര നമുക്ക് ഹെഡ് അവൈലബിൾ ആകുന്നുണ്ട്. സോ ടോട്ടൽ ഹെഡ് അവൈലബിൾ അറ്റ് ദ ഔട്ട്ലെറ്റ് ഓഫ് പൈപ്പ് ഇഫ് മൈനർ, നമ്മൾ ഓൾറെഡി മൈനർ ലോസ് എല്ലാം നെഗ്ലക്ട് ചെയ്തിട്ടാണ് ഓൾറെഡി ഞാൻ പറഞ്ഞു. അപ്പൊ എന്താ ഹെഡ് ഇൻ ഔട്ട്ലെറ്റിലെ ഹെഡ് എന്ന് പറയുന്നതായിരിക്കും ഇൻലെറ്റിൽ എത്ര ഹെഡ് ആണോ ഉള്ളത് അത് മൈനസ് നമുക്ക് എത്രയാണ് ലോസ് ഉണ്ടാകുന്നത്. അപ്പൊ മൈനർ ലോസ് നെഗ്ലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മേജർ ആയിട്ടുള്ള ഹെഡ് ലോസ് ഡ്യൂ ടു ഫ്രിക്ഷൻ ആണ്. സോ ഈ ഇത്രയും എ ടു ബി അല്ലെങ്കിൽ എൽ ലെങ്ത് ഫ്ലോ ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ഹെഡ് ലോസ് ഡ്യൂ ടു ഫ്രിക്ഷൻ ഉണ്ടാകുന്നു അത് ഈ ഇൻലെറ്റ് ഹെഡ് എന്ന് മൈനസ് ചെയ്തായിരിക്കുമല്ലോ
ഔട്ട്ലെറ്റ് പോയിന്റിലെ ഹെഡ്. സോ ഇൻലെറ്റ് പോയിന്റിലെ ഹെഡ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ എച്ച് ആണ്. ഓക്കെ, ദൻ ഹെഡ് ഓസ് ഡ്യൂ ടു ഫ്രിക്ഷൻ യൂഷ്വൽ നൊട്ടേഷൻ എച്ച് എഫ്. ഓക്കെ, സോ ടോട്ടൽ ഹെഡ് അറ്റ് ദി ഇൻലെറ്റ് മൈനസ് ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ വിൽ ബി ദ ടോട്ടൽ ഹെഡ് അവൈലബിൾ അറ്റ് ദ ഔട്ട്ലെറ്റ് ഓഫ് പൈപ്പ്. സോ ഇറ്റ് വിൽ ബി ഈക്വൽ ടു എച്ച് മൈനസ് എച്ച് എഫ്, ദാറ്റ് ഈസ് ഈക്വൽ ടു എച്ച് മൈനസ് ഫോർ എഫ് എൽ ജി സ്ക്വയർ ബൈ ടു ജി ഡി. റെഗുലർ ഇക്വേഷൻ. ഓക്കെ, എച്ച് എഫ് ഇക്വേഷൻ എച്ച് മൈനസ് റോ എഫ് എൽ ജി സ്ക്വയർ ബൈ ടു ജി ഡി. ഇനി വെയിറ്റ് ഓഫ് വാട്ടർ കിട്ടും. നമ്മൾ ഞാൻ പറഞ്ഞു ഓൾറെഡി ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു പാരാമീറ്റർ ഹെഡ് അവൈലബിൾ അറ്റ് ദ ഔട്ട്ലെറ്റും പിന്നെ ഒന്ന് വെയിറ്റ് ഓഫ് വാട്ടർ ആണ്. സോ വി നീഡ് ടു ഫൈൻഡ് ഔട്ട് വെയിറ്റ് ഓഫ് വാട്ടർ ഫ്ലോയിങ് ത്രൂ ദ പൈപ്പ് പെർ സെക്കൻഡ്. ഇനി വെയിറ്റ് ഓഫ് വാട്ടർ എന്താ? വെയിറ്റ് ഇൻടു, സോറി, വോളിയം ബൈ വെയിറ്റ് ബൈ വോളിയം ആണ് എന്ത്? വെയിറ്റ് ഡെൻസിറ്റി. അപ്പൊ വെയിറ്റ് ഡെൻസിറ്റി ഇൻടു വോളിയം ആണ് എന്ത് വരും? വെയിറ്റ് വരും. ഓക്കെ, വെയിറ്റ് വെയിറ്റ് ഡെൻസിറ്റി ദാറ്റ് ഇസ് റോ ജി. വെയിറ്റ് ഡെൻസിറ്റി റോ ജി ഇൻടു വോളിയം ഓഫ് വാട്ടർ ഫ്ലോയിങ്. ഇനി സപ്പോസ് വി നീഡ് ടു ഫൈൻഡ് ഔട്ട് വെയിറ്റ് ഓഫ് വാട്ടർ ഫ്ലോയിങ് ത്രൂ പൈപ്പ് പെർ സെക്കൻഡ്, അങ്ങനെ ഇവിടെ ഒരു പെർ സെക്കൻഡ് വരും. സോ റോ ജി ഇൻടു വോളിയം ഓഫ് വാട്ടർ പെർ സെക്കൻഡ്. ഇനി ഈ വോളിയം ഓഫ് വാട്ടർ പെർ സെക്കൻഡ് എന്താ? ഈ വോളിയം ഓഫ് വാട്ടർ പെർ സെക്കൻഡ് എന്താ? എന്താ നിഷാക്ക് വോളിയം ഓഫ് വാട്ടർ പെർ സെക്കൻഡ്? ഏതാട്ടാ നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് വോളിയം ഓഫ് വാട്ടർ പെർ സെക്കൻഡ് എന്ന് പറയുന്നത് എന്താണ്? വോളിയം ഓഫ് വാട്ടർ പെർ സെക്കൻഡ് ഡെൻസിറ്റി ആടാ. ഡെൻസിറ്റി ഓൾറെഡി ഞാൻ ഇവിടെ റോ കാണിച്ചിട്ടില്ലേ. മീറ്റർ ക്യൂബ് പെർ സെക്കൻഡ് എന്തിന്റെ യൂണിറ്റാ? വോളിയം പെർ സെക്കൻഡ് എന്ന് പറയുന്നത് മീറ്റർ ക്യൂബ് പെർ സെക്കൻഡ്. എന്തിന്റെ യൂണിറ്റാ മീറ്റർ ക്യൂബ് പെർ സെക്കൻഡ്? അവിടെ ഏരിയന്റെ വെലോസിറ്റിയുടെ കാണിക്കുന്നുണ്ട്, ഈക്വൽ ടു ഏരിയന്റെ വെലോസിറ്റി. ഏരിയന്റെ വെലോസിറ്റി എന്താ? ഡിസ്ചാർജ്. ഓക്കെ, സോ വോളിയം പെർ വോളിയം ഓഫ് വാട്ടർ പെർ സെക്കൻഡ് എന്ന് പറയുന്നത് ഡിസ്ചാർജ് ആണ്. സോ ഡിസ്ചാർജിന്റെ വേറൊരു ടേംസിന്റെ ഇക്വേഷൻ ആണ് ഏരിയ ആൻഡ് വെലോസിറ്റി. സോ എന്ന് കഴിഞ്ഞാൽ ഞാൻ വോളിയം ഓഫ് വാട്ടർ പെർ സെക്കൻഡ് ഞാൻ ഏരിയ ആൻഡ് വെലോസിറ്റി എന്ന ഫോമിലേക്ക് എഴുതി. സോ ഫൈനലി ഇക്വേഷൻ വിൽ ബിക്കം റോ ജി ഇൻറ്റു ഏരിയ എന്ന് പറയുന്നത് സർക്കുലർ പൈപ്പ് ആയതുകൊണ്ട് തന്നെ പൈ ബൈ ഫോർ ഡി സ്ക്വയർ എന്ന് എടുക്കാം. ഓക്കെ, റോ ജി ഇൻറ്റു പൈ ബൈ ഫോർ ഡി സ്ക്വയർ ഇൻറ്റു വി വരും. ഓക്കെ, വെയിറ്റ് ഓഫ് വാട്ടർ ഫ്ലോയിങ് ത്രൂ പൈപ്പ് പെർ സെക്കൻഡ് എന്ന് പറയുന്നത് റോ ജി ഇൻറ്റു പൈ ബൈ ഫോർ ഡി സ്ക്വയർ ഇൻറ്റു വി. സോറി, ഇത് റിപ്പീറ്റഡ് ആയിരുന്നു എന്നാണ്, സോറി. സോ പവർ വി നീഡ് ടു ഫൈൻഡ് ഔട്ട് പവർ ട്രാൻസ്മിറ്റഡ് അറ്റ് ദ ഔട്ട്ലെറ്റ് ഓഫ് പൈപ്പ്. സോ പവർ ട്രാൻസ്മിഷൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് ടോട്ടൽ ഹെഡ് അവൈലബിൾ അറ്റ് ഔട്ട്ലെറ്റും വെയിറ്റ് ഓഫ് വാട്ടർ ഫ്ലോയിങ് ത്രൂ ദ പൈപ്പ്. സോ ഇതിന് രണ്ടിൻ്റെ പ്രൊഡക്റ്റ് ആയിരിക്കും എന്ത്? പവർ ട്രാൻസ്മിറ്റഡ് എന്ന് പറയുന്നത്. സോ പവർ ട്രാൻസ്മിറ്റഡ് അറ്റ് ഔട്ട്ലെറ്റ് ഓഫ് പൈപ്പ് വിൽ ബി ഈക്വൽ ടു പ്രൊഡക്റ്റ് ഓഫ് വെയിറ്റ് ഓഫ് വാട്ടർ പെർ സെക്കൻഡ് ഇൻറ്റു ഹെഡ് അറ്റ് ദ ഔട്ട്ലെറ്റ്. സോ ഇക്വേഷൻ വിൽ ബിക്കം റോജി ഇൻറ്റു പൈ ബൈ ഫോർ ഡി സ്ക്വയർ ഇൻറ്റു വി ഇൻറ്റു എച്ച് മൈനസ് 4 hf, that is 4 of lv square by 2 gd. It is given in watts. In standard, we have the power of kilowatts. Kilowatts are just watts in 1000 divided. So power equation, power transmitted at the outlet of pipe, equation will be P is equal to, equation for power transmitted at the outlet of pipe, P is equal to rho g divided by 1000, rho g divided by 1000 into pi by 4 d square into V. ജസ്റ്റ് ഇത് തന്നെ ഹെഡ് അവൈലബിൾ ഇൻറ്റു ഇത് ഇസ് ഹെഡ് അവൈലബിൾ ഇൻറ്റു വെയിറ്റ് ഓഫ് വാട്ടർ ഫ്ലോയിങ് ത്രൂ പെർ സെക്കൻഡ്. വെയിറ്റ് ഓഫ് വാട്ടർ ഫ്ലോയിങ് പെർ സെക്കൻഡ്. ഇനി പവറിന് കിലോ വാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യണം, ജസ്റ്റ് 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യും, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇക്വേഷൻ ഓർത്തു, ഇക്വേഷൻ ഓർക്കണമില്ല, അത് എങ്ങനെയാ വരുന്നത് ഓർക്കണം. ഇങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി എഴുതാൻ തോന്നുന്നുണ്ടാവും. ജസ്റ്റ് വെയിറ്റ് ഓഫ് വാട്ടർ പെർ സെക്കൻഡ് ഇൻറ്റു ഹെഡ് അറ്റ് ഔട്ട്ലെറ്റ് ആയി. ഹെഡ് ഔട്ട്ലെറ്റ് എന്താ? ഇൻലെറ്റ് മൈനസ് ഹെഡ് ലോസ് ഡ്യൂ ടു ഫ്രിക്ഷൻ ആണ്. ദെൻ വെയിറ്റ് എന്താ? വെയിറ്റ് ഡെൻസിറ്റി ഇൻറ്റു ഡിസ്ചാർജ് ആണ്. സോ വെയിറ്റ് ഡെൻസിറ്റി ഇൻറ്റു ഡിസ്ചാർജ് ചെയ്താൽ വെയിറ്റ് ഓഫ് വാട്ടർ പെർ സെക്കൻഡ് കിട്ടി. അല്ലാതെ ഇക്വേഷൻ ബൈ ഹാർട്ട് പഠിച്ചു വെച്ചാൽ ചിലപ്പോൾ മറന്നു. ഓക്കെ, ഈ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ നമ്മളെപ്പോഴും ഉണ്ട് ഒരു എഫിഷ്യൻസി വരും പവർ ട്രാൻസ്മിഷന്. അല്ലെങ്കിൽ എന്തിനും നമുക്കൊരു ഔട്ട്ലെറ്റ് ബൈ ഇൻലെറ്റ് ഉണ്ടെങ്കിൽ, ഒരു ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊരു എഫിഷ്യൻസി പറഞ്ഞു. എഫിഷ്യൻസി ഫോർ പവർ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ബേസ്ഡ് ഓൺ പവറിനാണ്. നമുക്ക് എത്രത്തോളം ഇൻലെറ്റ് കൊടുക്കുന്നു, എത്രത്തോളം ഔട്ട്ലെറ്റ് കൊടുക്കുന്നു, ഇതിൻ്റെ ഒരു കമ്പാരിസൺ ആണ് എന്ത് വരിക? എഫിഷ്യൻസി എന്ന് പറയുന്നത്. ഓക്കെ, പവർ എഫിഷ്യൻസി വിൽ ബി ഈക്വൽ ടു പവർ അവൈലബിൾ അറ്റ് ദ ഔട്ട്ലെറ്റ് ഓഫ് പൈപ്പ്, പവർ അവൈലബിൾ അറ്റ് ദ ഔട്ട്ലെറ്റ് ഓഫ് പൈപ്പ് ഡിവൈഡ് ബൈ പവർ സപ്ലൈ അറ്റ് ദി ഇൻലെറ്റ് ഓഫ് പൈപ്പ്. ഓക്കെ, എഫിഷ്യൻസി വിൽ ബി ഈക്വൽ ടു പവർ അവൈലബിൾ അറ്റ് ഔട്ട്ലെറ്റ് ഓഫ് പൈപ്പ് ഡിവൈഡ് ബൈ പവർ സപ്ലൈ അറ്റ് ദ ഇൻലെറ്റ് ഓഫ് പൈപ്പ്. സോ പവർ അവൈലബിൾ അറ്റ് ഔട്ട്ലെറ്റ് എന്താ വരിക? വെയിറ്റ് ഓഫ് വാട്ടർ പെർ സെക്കൻഡ് ഇൻറ്റു ഹെഡ് അവൈലബിൾ അറ്റ് ഔട്ട്ലെറ്റ് ഡിവൈഡ് ബൈ പവർ സപ്ലൈ എന്താ വരും?
അറ്റ് ഇൻലെറ്റ് കണ്ടീഷനിൽ പവർ സപ്ലൈ എന്ത് വരും? സിമിലർ സിമിലർ ഇക്വേഷൻ ആണ്, വെയിറ്റ് ഓഫ് വാട്ടർ പെർ സെക്കൻഡ്, പക്ഷെ എന്താ ഹെഡ് അറ്റ് ദ ഇൻലെറ്റ് ആണ്. സോ കോമൺ ആയിട്ട് വെയിറ്റ് ഓഫ് വാട്ടർ പെർ സെക്കൻഡ് ഞാൻ ക്യാൻസൽ ചെയ്ത ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ക്യാൻസൽ ചെയ്തു, ഡബ്ല്യു ഇൻറ്റു എച്ച് മൈനസ് എച്ച് അപ് ഡൈ ബൈ ഡബ്ല്യു ഇൻറ്റു എച്ച് എഴുതി, ഡബ്ല്യു ക്യാൻസൽ ചെയ്ത, ഫൈനലി വിൽ ബി എഫിഷ്യൻസി ഫോർ ദ പവർ ട്രാൻസ്മിഷൻ വിൽ ബി ഈക്വൽ ടു എഫിഷ്യൻസി ഫോർ ദ പവർ ട്രാൻസ്മിഷൻ വിൽ ബി ഈക്വൽ ടു എച്ച് മൈനസ് എച്ച് എഫ് ഡിവൈഡ് ബൈ ക്യാപിറ്റൽ എച്ച് വരും. ഓക്കെ, capital H minus HF divided by capital H. So capital H is the head available at the inlet, HF is the head loss due to friction, and capital H is head available at the inlet. Okay, this is the equation for efficiency of power transmission. Okay, power equation kitti P, this is the power equation. Okay, in the general case il idana power equation ini nammal kandupidikkunnathu. നമുക്ക് എപ്പോഴും നമ്മൾ നോക്കുന്നത് എന്താ പവർ യൂസ്ഫുൾനെസ് നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്താ, നമുക്ക് മാക്സിമം പവർ കിട്ടണം അല്ലേ, ലോസസ് ഒന്നും ഇല്ലാതെ മാക്സിമം പവർ കിട്ടണം, അതാണ് നമ്മളെ കണ്ടീഷൻ അല്ലേ. നമ്മൾ എപ്പോഴും വെക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് മാക്സിമം പവർ കിട്ടണം. അതിലെന്താ നമുക്ക് ഏറ്റവും അൺവാണ്ടഡ് ആയിട്ടുള്ള സാധനം എന്താ, ഹെഡ് ലോസ് ഡ്യൂ ടു ഫ്രിക്ഷൻ ആണ് അല്ലെ, ലോസ് ഓഫ് ഹെഡ് കുറക്കുക, മാക്സിമം പവർ കിട്ടുക. സോ ആ മാക്സിമം പവർ കിട്ടാനുള്ള ഒരു കണ്ടീഷൻ, അതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, മാക്സിമം പവർ കിട്ടാനുള്ള കണ്ടീഷൻ. ഈ മാക്സിമം മിനിമം ഒക്കെ കണ്ടുപിടിക്കാൻ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, മാക്സിമം പോയിന്റ് അല്ലെ മിനിമം പോയിന്റ് കണ്ടുപിടിക്കാൻ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാം, അതിന്റെ റിക്വയർഡ് പാരാമീറ്റേഴ്സ് വെച്ചിട്ട് ഇതിന്റെ അത് വേരിയബിളിന്റെ പാരാമീറ്റർ എന്ന് പറയുന്നത് ഈ ഇക്വേഷന്റെ വേരിയബിൾ ആയിട്ടുള്ള പാരാമീറ്റർ, ഒറ്റ പാരാമീറ്ററേ ഉള്ളൂ, ബാക്കിയൊക്കെ കോൺസ്റ്റന്റ് ആണ്. കാരണം എച്ച് ഇൻഡെക്സ് കോൺസ്റ്റന്റ് ആണ്, നമ്മൾ അവൈലബിൾ എത്രയാണോ അത്, റോ ജി പൈ ബൈ ഫോർ ഡി സ്ക്വയർ എഫ് ജി എല്ലാം കോൺസ്റ്റന്റ് ആണ്. ഇതിലാകെയുള്ള വേരിയബിൾ പാരാമീറ്റർ എന്ന് പറയുന്നത് വെലോസിറ്റി മാത്രമാണ്. ഓക്കെ, വെലോസിറ്റി ഓഫ് ഫ്ലോ മാത്രമാണ് വേരി ചെയ്യുന്നത്. അപ്പോൾ വെലോസിറ്റി ഓഫ് ഫ്ലോ വേരി ചെയ്തിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ ചെയ്യാൻ പറ്റും, പവർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ പവറിന്റെ ഇക്വേഷൻ ഞാൻ വെലോസിറ്റി വെച്ച് ഒന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് സീറോയിലേക്ക് ഇക്വേറ്റ് ചെയ്തു. ഓക്കെ, വെലോസിറ്റി വെച്ച് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് വെലോസിറ്റി വെച്ച് ഡിഫറൻഷിയേറ്റ് ചെയ്തു എന്നിട്ട് സീറോയിലേക്ക് ഇക്വേറ്റ് ചെയ്തു. സോ ഇക്വേഷൻ എന്താ, റോ ജി ബൈ തൗസൻഡ് ഇൻറ്റു പൈ ബൈ ഫോർ ഡി സ്ക്വയർ, ഇതാണ് ഇക്വേഷൻ. ഇതിൽ ഞാൻ വി ജസ്റ്റ് ഉള്ളിലേക്ക് കൊടുത്ത് എഴുതിയതാണ് ആ ഫോമാറ്റിൽ. ഓക്കെ, എച്ച് പി മൈനസ് ഫോർ എഫ് എൽ വി ക്യൂ ബൈ ടു ജി ഡി, ഇതിലൊന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇത്രയും ടേംസ് കോൺസ്റ്റന്റ് ആണ്, ഈ സെക്ഷൻ ഓഫ് കോൺസ്റ്റന്റ് ടേംസ് ആണ്, അങ്ങനെ അടുത്ത് എന്ത് ചെയ്യും, ബ്രാക്കറ്റിന്റെ പുറത്തേക്ക് കൊണ്ടുപോകും. സോ ഫൈനലി എച്ച് പിന്നെ വി വെച്ചും ഡിഫറൻഷിയേറ്റ് ചെയ്ത എച്ച് വരും ഫോർ ഇൻറ്റു എഫ് എൽ ഇൻറ്റു വി ക്യൂബിന് ത്രീ വി സ്ക്വയർ എന്ന് വരും ഡിവൈഡ് ബൈ ടു ജി ഡി. Then equal to zero on. So, ഈ ടേം സീറോ ആണ്, റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് കൊണ്ടുപോയി ഈ ടേം ഒക്കെ ക്യാൻസൽ ചെയ്തു. ദൻ റിമൈനിങ് ആയിട്ടുള്ള ടേംസ് എന്ത് വരും, എച്ച് മൈനസ് ത്രീ ഇൻറ്റു ഫോർ എഫ് എൽ വി സ്ക്വയർ എഫ് എൽ വി സ്ക്വയർ ബൈ ടു ജി ഡി. ഓക്കെ, സോ ഫോർ എഫ് എൽ വി സ്ക്വയർ എന്താ, ദിസ് ഇസ് എച്ച് എഫ് ആണ്, നമ്മൾ ഹെഡ് ലോസ് ഡ്യൂ ടു ഫ്രിക്ഷൻ ഇക്വേഷൻ ആണ്. അപ്പൊ എച്ച് ഈക്വൽ ടു മൈനസ് ത്രീ എച്ച് എഫ് എന്ന് വരും, അല്ലെങ്കിൽ ക്യാപിറ്റൽ എച്ച് ഈക്വൽ ടു ത്രീ എച്ച് എഫ് ഫോർ സ്മോൾ ത്രീ എച്ച് എഫ് ഈസ് ഈക്വൽ ടു എച്ച് ബൈ ത്രീ. എപ്പോഴാണോ ഹെഡ് ലോസ് ഡ്യൂ ടു ഫ്രിക്ഷൻ വൺ ബൈ തേർഡ് ഓഫ് ദ അവൈലബിൾ ഇൻലെറ്റിന്റെ കണ്ടീഷനിൽ വരുന്നത്, ഹെഡ് ലോസ് ഡ്യൂ ടു ഫ്രിക്ഷൻ വൺ ബൈ തേർഡ് ഓഫ് അവൈലബിൾ ഹെഡ് അറ്റ് ദി ഇൻലെറ്റ്, വൺ ബൈ തേർഡ് ഓഫ് അവൈലബിൾ അറ്റ് ഇൻലെറ്റ് അല്ലെങ്കിൽ ടോട്ടൽ ഹെഡ് അറ്റ് ഇൻലെറ്റ്, ഈ ഒരു കണ്ടീഷൻ വരുമ്പോഴാണ് എന്ത് വരിക, മാക്സിമം പവർ കിട്ടുക നമുക്ക്. ആ കണ്ടീഷനിലുള്ള വെലോസിറ്റി ഡിപ്ലോയ് ചെയ്യുമ്പോഴായിരിക്കും മാക്സിമം പവർ കിട്ടുക. ഓക്കെ, ഓർത്ത് വെക്കുക, ഹെഡ് ലോസ് ഡ്യൂ ടു ഫ്രിക്ഷൻ എപ്പോഴാണോ ടോട്ടൽ ഇൻലെറ്റ് ഹെഡിന്റെ വൺ ബൈ തേർഡ് ആകുന്നത്, ആ കണ്ടീഷനിലാണ് നമുക്ക് എന്ത് വരിക, മാക്സിമം പവർ വരുന്നത്. ഓക്കെ, ആ കണ്ടീഷനിലാണ് മാക്സിമം എമൗണ്ട് ഓഫ് പവർ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, പറഞ്ഞ ഡെറിവേഷൻ ക്ലിയർ ആണോ, ഇസ് ദാറ്റ് ക്ലിയർ? ഹലോ, എടാ എന്തേലും പറയാൻ മനസ്സിലായി, പറഞ്ഞ ഡെറിവേഷൻ മനസ്സിലായിന്. ഡിഫറൻഷിയേറ്റ് ചെയ്യടാ, വി ക്യൂബിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ എന്താ വരിക, ത്രീ വി സ്ക്വയർ അല്ലേ, വി ക്യൂബ് എന്നുള്ള ടേമിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യും. അപ്പൊ ത്രീ ഇൻറ്റു വി സ്ക്വയർ, ത്രീ ഇങ്ങോട്ടെടുത്ത് എഴുതിയേ ഉള്ളൂ, ത്രീ വി സ്ക്വയറിലെ വരിക ഡിഫറൻഷിയേഷൻ ഫോം.
Okay. Q will differ. Okay. Clear level. Thank you, sir. Yeah. Okay. Any. നമുക്ക് കിട്ടുന്ന മാക്സിമം ഇപ്പൊ നമ്മുടെ എഫിഷ്യൻസി ഇക്വേഷൻ അവിടെ പറഞ്ഞു എച്ച് മൈനസ് എച്ച് എഫ് ബൈ ത്രീ ആണെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി ഇത് ഈ കണ്ടീഷനിൽ ഈ എച്ച് എഫ് ഈക്വൽ ടു എച്ച് ബൈ ത്രീ ആണല്ലോ മാക്സിമം പവർ കിട്ടുന്ന കണ്ടീഷൻ. ഓക്കെ, അപ്പോഴുണ്ടാകുന്ന മാക്സിമം എഫിഷ്യൻസി ഇത്രയാണ്. നോക്കാം, മാക്സിമം പവർ അവൈലബിൾ ആകുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് മാക്സിമം എഫിഷ്യൻസി കിട്ടുക. ഓക്കെ, മാക്സിമം പവർ എപ്പോഴാണോ കിട്ടുക അതാണ് നമ്മുടെ മാക്സിമം എഫിഷ്യൻസി കണ്ടീഷൻ. അത് നമ്മുടെ റിക്വയർഡ് റിക്വയർമെന്റ് എന്താ, പവർ അവൈലബിൾ ആകുക, മാക്സിമം പവർ അവൈലബിൾ, മാക്സിമം പവർ എപ്പോഴാണോ അവൈലബിൾ ആകുന്നത് അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള കണ്ടീഷൻ. അങ്ങനെ വരുമ്പോൾ മാക്സിമം എഫിഷ്യൻസി പോയിന്റ് എത്രയാണ്, അല്ലെങ്കിൽ എഫിഷ്യൻസി വാല്യൂ എത്രയാണ് നോക്കുക. എഫിഷ്യൻസി വാല്യൂ എത്രയാണ്, എഫിഷ്യൻസി ഇക്വേഷൻ പറയുന്നത് എച്ച് മൈനസ് എച്ച് ബൈ സോറി എച്ച് മൈനസ് എച്ച് എഫ് ബൈ എച്ച് ആണ്. ഇനി ഇതിനകത്ത് മാക്സിമം എഫിഷ്യൻസി ആണെങ്കിൽ മാക്സിമം പവറിന്റെ കണ്ടീഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്താ, എച്ച് എഫ് ഈക്വൽ ടു ക്യാപിറ്റൽ എച്ച് ബൈ എത്രയാണ് മാക്സിമം പവർ കിട്ടാനുള്ള കണ്ടീഷൻ. സോ മാക്സിമം എഫിഷ്യൻസി എന്ന് പറയുന്നത് എച്ച് മൈനസ് എച്ച് ബൈ ത്രീ ഡിവൈഡ് ബൈ എച്ച് വരും. ഓക്കെ, എച്ച് മൈനസ് ക്യാപിറ്റൽ എച്ച് സോറി ക്യാപിറ്റൽ എച്ച് മൈനസ് ക്യാപിറ്റൽ എച്ച് ബൈ ത്രീ ഡിവൈഡ് ബൈ എച്ച് എന്ന് വരും. ക്യാപിറ്റൽ എച്ച് മൈനസ് ക്യാപിറ്റൽ എച്ച് ബൈ ത്രീ ഡിവൈഡ് ബൈ എച്ച് എന്ന് വരും. ഇക്വേഷൻ വിൽ ബി ഈക്വൽ ടു വൺ മൈനസ് എച്ച് എല്ലാം കോമൺ ആയിട്ട് കളഞ്ഞത് ഫൈനലി ആൻസർ വിൽ ബി 66.7% വരണം. ഓക്കെ, 66.7% വരും മാക്സിമം എഫിഷ്യൻസി. ഈ പവർ ട്രാൻസ്മിഷന്റെ കാര്യം പറഞ്ഞാൽ ആർക്ക് എഴുതുന്ന പ്രശ്നമുണ്ട്? എനിബഡി? ആർക്ക് എഴുതുന്ന ഒരു വിഷയമുണ്ട് പവർ ട്രാൻസ്മിഷന്റെ പറഞ്ഞതിൻ്റെ? കാർത്തിക്, പറഞ്ഞ മനസ്സിലായി? എന്താ മാക്സിമം പവർ കിട്ടാൻ്റെ കണ്ടീഷൻ? അല്ല, എഫിഷ്യൻസി എന്താ പവർ ട്രാൻസ്മിഷൻ്റെ എഫിഷ്യൻസി? എനിക്ക് മനസ്സിലായത് പറഞ്ഞു എന്താ കാർത്തിക്? ഹാർദിക് പോയാ? കാർത്തിക്, കാർത്തിക് ഞാൻ ചോദിച്ച ഓഡിബിളാണോ? പറ എന്താ എഫിഷ്യൻസി, എന്താ കണ്ടീഷൻ? എഫിഷ്യൻസി എന്നുള്ള നിനക്ക് എന്താ മനസ്സിലായത് പറഞ്ഞേ? പവർ ഡിപ്പെൻഡ് ചെയ്യുന്ന പാരാമീറ്റേഴ്സ് എന്തൊക്കെയാ? ഷാസാദ് എന്തൊക്കെയാ പവർ ഡിപ്പെൻഡ് ചെയ്യുന്ന പാരാമീറ്റേഴ്സ്? ഷാസാദ് മുഹമ്മദ് ഷാസാദ് കേക്കുണ്ടോ? അപ്പൊ പറ ഷാസാദെ, ഒന്ന് ജസ്റ്റ് മൈക്ക് ഓൺ ചെയ്തേ. ഷാസാദ് ഒന്ന് മൈക്ക് ഓൺ ചെയ്തേ. പറഞ്ഞേ പവർ ഡിപ്പെൻഡ് ചെയ്യുന്ന പാരാമീറ്റേഴ്സ് ഏതൊക്കെയാ? ക്ലാസ് കേട്ട് കേട്ട് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പവർ എങ്ങനെയാ കണ്ടുപിടിച്ചത് ഞാൻ ഇത്രയും നേരം? ക്ലാസ് കേട്ടിനാ? കേട്ട് മനസ്സിലായി? പറയുന്നുണ്ടോ? ഒച്ചത്തിൽ പറ.
പറയടോ. ഹലോ ഷാസ, അത് മനസ്സിലായിനോന്ന്? മനസ്സിലായിനോ എടുത്തതെന്ന് ഞാൻ ചോദിച്ചത്? കുറച്ച് അതുകൊണ്ടല്ലേ ഷാസാദെ ഞാൻ ചോദിക്കുന്നത്, മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? പറഞ്ഞ പോർഷൻസ് ക്ലിയർ ആയണോ? അതുകൊണ്ടല്ലേ ഓരോ ടോപ്പിക് എടുക്കുന്നു ചോദിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തിരിച്ച് പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ക്ലിയർ ആകുന്നുണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സിൽ ഇരിക്കാനുള്ള ഒരു ബോധം ഉണ്ടാക്കുക. എല്ലാ ദിവസവും എനിക്ക് ഇങ്ങനെ പറഞ്ഞുകൊടുക്കാൻ വയ്യ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സിൽ ഇരിക്കുന്നതിന്റെ ഒരു ബോധം ഉണ്ടാകുന്നു. ആദ്യം എനിക്ക് വേണ്ടിട്ട് ആരും ക്ലാസ്സിലിരിക്കണമെന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയാ ചോദിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ. ഇന്ന് അറ്റൻഡൻസ് പറഞ്ഞേ ആകാശ്. ആകാശ്, അഖിൽ, അന്റുത്ത്, ഓക്കെ, കാർത്തിക്, ആദിൽ, ഷഹസാദ്, മുംതാസിൻ, ഫർദീൻ, സമ, പ്രസന്റ് സാർ, സിയാൻ, പ്രസന്റ് സാർ, നിഷാഖ്, പ്രസന്റ് സാർ, നിവേദ്, പ്രസന്റ് സാർ, പ്രത്യുഷ്, പ്രസന്റ് സാർ, രാഹുൽ, പ്രസന്റ് സാർ, തരുൺ, പ്രസന്റ് സാർ, സൗര, പ്രസന്റ് സാർ, സൗരവ് ശ്രീജിത്ത്, സൗരവ് ശ്രീജിത്ത്, ശ്രീരാഗ് വിജയൻ, വിഷ്ണു എ പി, പ്രസന്റ് സാർ, വിഷ്ണുവേൻ, വിഷ്ണുവേൻ, ധർമ്മേഷ്, ധർമ്മേഷ്, ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഓക്കെ, താങ്ക് യു.